ഹലോ എവരിവൺ, അസ്സലാമുഅലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ഒരു നോർമൽ ഡേ ഇൻ മൈ ലൈഫാണ്. കഴിഞ്ഞ 2 വ്ളോഗിലായിട്ട് ഒന്ന് ഈദ് സ്പെഷ്യലും പിന്നെ ഒന്ന് ബർത്ത്ഡേ സ്പെഷ്യലും ആയിരുന്നല്ലോ. അപ്പോൾ ഇതൊരു നോർമൽ ഡേ ഇൻ മൈ ലൈഫാണ്. ഇന്നിപ്പോൾ സ്പെഷ്യലായിട്ട് അങ്ങനെ ഒന്നുമില്ല, ഒരു നോർമൽ ഡേ ആണ്. പിന്നെ ഞാൻ എൻ്റെ വീട്ടിലാണുള്ളത്. പിന്നെ റിയാസ്ക കോയമ്പത്തൂരാണുള്ളത്. ഒരുപാട് പേര് കമൻറ്റ് ചെയ്തൊക്കെ ചോദിച്ചിട്ടുണ്ട് റിയാസ്ക എവിടെ പോയിന്ന്. റിയാസ്ക കോയമ്പത്തൂരുള്ളത്. റിയാസ്ക വന്നിട്ടുള്ള ഒരു വ്ളോഗ് ഇൻഷാല്ലാ ഇടുന്നുണ്ട്. അപ്പോൾ അത് വേറൊരു ഡേ ഇൻ മൈ ലൈഫ് തന്നെ, കുറച്ച് സ്പെഷ്യലായിട്ടുള്ള ഒരു ഡേ ഇൻ മൈ ലൈഫ്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് പൊറാട്ടയും ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പൊറാട്ട ഉണ്ടാക്കുന്ന ആ ഒരു തിരക്കിലാണ് എല്ലാവരും. പിന്നെ ചിക്കൻ കറി നമ്മൾ അടുപ്പത്ത് കുടുക്കയിൽ വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ കറിയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. അടുപ്പത്ത് ഇങ്ങനെ കുക്കറിലല്ല കുടുക്കയിൽ വെച്ചിട്ടുള്ള ആ ചിക്കൻ കറി അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണല്ലോ. അപ്പോൾ അതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഈ ഒരു പൊറാട്ടേൻ്റെ മിക്സിങ്ങൊക്കെ ഞാൻ എണീക്കുന്നതിനൊക്കെ എത്രയോ മുമ്പ് തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. രാവിലെ തന്നെ കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കുമ്പോഴാണല്ലോ ഇതിൻ്റെ കറക്റ്റ് മിക്സിങ്ങൊക്കെ ഒന്ന് റെഡിയായി കിട്ടുക. അതുകൊണ്ട് ആ ഒരു വീഡിയോ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ പൊറാട്ട ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ അതിങ്ങനെ കണ്ടിക്കാൻ. കിച്ചണിൽ അങ്ങനെ പൊറാട്ട ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഞങ്ങളുടെ അടിച്ചു വാരൽ ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ പൊറോട്ട നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല കട്ടിയൊന്നും ഇല്ലാത്ത നല്ല അടിപൊളി പൊറോട്ടയായിരുന്നു. പൊറോട്ട ഇങ്ങനെ ചുട്ടിടുമ്പോൾ ഞങ്ങളെല്ലാവരും അതിൽ നിന്ന് ഇങ്ങനെ എടുത്ത് കഴിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ചൂടുള്ള പൊറോട്ട കഴിക്കുക, നല്ല ചൂടുള്ള. അപ്പോൾ ഇവിടെ എന്ത് ഉണ്ടാക്കുകയാണെങ്കിലും ഒന്ന് ചെറുതുണ്ടാക്കണം. പത്തിരി ആയാലും ചപ്പാത്തി ആയാലും പൂരി ആയാലും പൊറോട്ട ആയാലും ഒന്ന് ചെറുതുണ്ടാക്കണം. അത് വാവക്ക് വേണ്ടിയിട്ടാണ്. അത് മസ്റ്റാണ്. എന്തായാലും ചെറുത് വേണം. എന്തുണ്ടാക്കുകയാണെങ്കിലും ഇങ്ങനെ ചെറിയ ഐറ്റംസ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ടൈമിൽ പുറത്ത് നല്ല മഴയാണ്. നല്ല മഴയൊന്നുമില്ല, എന്നാലും ചെറിയ മഴ. ഇന്ന് ഫുള്ള് മഴ തന്നെയാണ് ഇവിടെ. ഇന്നിപ്പോൾ ഇവിടെ നല്ല തണുപ്പൊക്കെ ഉള്ള ഒരു ക്ലൈമറ്റാണ്. അപ്പോൾ നമ്മുടെ ചൂടുള്ള ചിക്കൻ കറിയും നമ്മുടെ ചൂടുള്ള പൊറാട്ടയും അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അടിപൊളി പൊറാട്ടയും ചിക്കൻ കറിയും. അങ്ങനെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിയുമ്പോഴത്തേനും പുറത്ത് നന്നായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിയുമ്പോഴത്തേനും പുറമെ നല്ല ഇരുട്ടായിട്ട് നല്ല മഴ അങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെറുതായിട്ട് കാറ്റുമുണ്ട്. നല്ല മഴയൊക്കെയുള്ള ആ ഒരു ടൈമിൽ ഞങ്ങൾ മുകളിലത്തെ ബാൽക്കണിയിൽ പോയിരിക്കില്ല എല്ലാവരും കൂടി. അപ്പോൾ അതൊരു നല്ല രസം. എന്താ മഴയൊക്കെ ഇങ്ങനെ കണ്ട് അവിടെ ഇരിക്കുന്നത് ഒരു പ്രത്യേക രസം. അധികം വൈകുന്നേരത്തെ ചായയൊക്കെ ഞങ്ങൾ അവിടെ പോയിരുന്നാൽ കഴിക്കൽ. പിന്നെ ഞങ്ങൾ ഒരു പുതിയ യൂട്യൂബ് ചാനലും കൂടെ തുടങ്ങിയിട്ടുണ്ട്, ലിനൂസ് വേൾഡ്. അപ്പോൾ അതിലെൻ്റെ ചെറിയ അനിയത്തിൻ്റെ വീഡിയോസാണ് ഉണ്ടാവുക. അപ്പോൾ ഇന്ന് തുടങ്ങിയതാണത്. അപ്പോൾ ഞങ്ങളത് കഴിഞ്ഞ് മഴയൊക്കെ കുറച്ചൊന്നും ചോർന്നപ്പോൾ അവൾക്കൊരു വീഡിയോ എടുത്ത് അതിന്ന് ഇൻഷാല്ല പോസ്റ്റ് ചെയ്യും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കയറി ചെക്ക് ചെയ്യുക ലിനോസ് വേൾഡ്. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്, എല്ലാവരും ഒന്ന് കയറി ചെക്ക് ചെയ്യാം. ഇന്ന് രാവിലെ അവൾ ബഷീർ ബാഷിൻ്റെ ഒരു വീഡിയോ ബഷീർ ബാഷിൻ്റെ മോളെ ഒരു വീഡിയോ കണ്ടപ്പോൾ അവൾ പറഞ്ഞ് എനിക്കും ഹോം മെയ്ഡ് ക്ലേ ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഉണ്ടാക്കി നോക്കി. നന്നായിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ പറ്റിയ വീഡിയോസാണ് അതിലുണ്ടാവുക. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി നോക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അവളുടെ ഫസ്റ്റത്തെ വീഡിയോ ആണ്. കുറച്ച് മിസ്റ്റേക്സൊക്കെ ഉണ്ട്. അപ്പോൾ അവളിനി അങ്ങനെ റെഡിയാക്കി വരും. അപ്പോൾ അവളെല്ലാ വീഡിയോസ് എൻ്റെ അക്കൗണ്ടിലിടുമ്പോൾ ചെറിയ പ്രോബ്ലംസ് വരുന്നുണ്ട്. അതുകൊണ്ട് അവൾക്കായിട്ട് തന്നെ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തതാണ് ഞങ്ങൾ.
അങ്ങനെ ഞങ്ങൾ അവളുടെ അക്കൗണ്ടിലേക്കുള്ള ആ വീഡിയോ ഒക്കെ എടുത്ത് റെഡിയാക്കി വെച്ച് ആ ഒരു ടൈമിൽ ഉമ്മ ലഞ്ച് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇന്നത്തെ ചോറിന് സ്പെഷ്യലായിട്ട് അങ്ങനെയൊന്നുമില്ല. ചിക്കൻ കറി, കായ്പേരി, തൈര്, പിന്നെ വെണ്ട മുളകിട്ടത്, അച്ചാർ, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ചോറൊക്കെ കഴിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഈ 2 പൂച്ചക്കുട്ടികളും ഇവിടെ ഉള്ളതാണ് കേട്ടോ. ഞങ്ങളെ പൂച്ചക്കുട്ടികളാണ് 2 അപ്പം ഇവർ 2 പേരും തണുപ്പൊക്കെ ആയിട്ട് നല്ല മഴയല്ലേ, ഇപ്പോൾ 2 ആളും ഇങ്ങനെ കിടക്കാനും ഞങ്ങൾ ഈ സ്റ്റെപ്പുമ്മൽ കയറി വരുമ്പോഴുള്ള ആ സ്റ്റെപ്പുമ്മൽ ഇങ്ങനെ കിടക്കാനും ഞാൻ വെറുതെ ചെന്ന് അലസാക്കിയ. ഇതിൻ്റെ ചെറുപ്പത്തിലേ ഇത് ഞങ്ങളുടെ വീട്ടിൽ തന്നെ ആയിരുന്നു. അതുകൊണ്ട് ഞങ്ങളായിട്ട് നല്ലോണം ഇണങ്ങിയ 2 പൂച്ചക്കുട്ടികളാണ് ഇവർ 2 പേരും. അങ്ങനെ ഇപ്പോൾ വൈകുന്നേരമായിട്ടുണ്ട്, നല്ല മഴയല്ലേ, നല്ല തണുപ്പൊക്കെ ആയിട്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം ഒന്ന് കിടക്കുകയൊക്കെ ചെയ്ത്. അപ്പോൾ വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ പപ്സ് വാങ്ങിച്ച് ഇവിടെ അടുത്ത് കൂട്ടുകാരുടെ നിന്ന് വാങ്ങിച്ച പപ്സ് ആയിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് പിന്നെ ചായ ഒക്കെ കുടിച്ച് അങ്ങനെ ഇരിക്കും. പിന്നെ പാപ്പ വന്നു. അപ്പോൾ പാപ്പനെയൊക്കെ ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പരിചയപ്പെടുത്തിയിട്ടല്ലോ. പിന്നെ വൈകുന്നേരം ആയാലോ പാപ്പ വന്ന് കുറേ നേരം ഇരുന്ന് ഞങ്ങളിങ്ങനെ കഥയൊക്കെ പറഞ്ഞ്. അപ്പോൾ നല്ല മഴ പെയ്തു. പാപ്പ സ്കൂട്ടി എടുത്തിട്ടായിരുന്നു വന്നത്. അപ്പോൾ പാപ്പാൻ്റെ ഫേസ് ക്ലിയർ ആകുന്നില്ലല്ലേ, മാസ്ക് എടുത്ത് ഞാനിവിടെ ഒരു പിക്ക് കൊടുക്കാം. അങ്ങനെ നല്ല മഴ പെയ്തപ്പോൾ പാപ്പയ്ക്ക് പോകാൻ പറ്റാണ്ടായി. അങ്ങനെ ഞങ്ങൾ കാറിൽ പാപ്പാനാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പോകണം. ഞങ്ങൾ എങ്ങനെ അറിയോ, ഇപ്പോൾ പപ്പ വെറുതെ കൂട്ടാളെ പോകണമെങ്കിൽ ഞങ്ങളെല്ലാവരും വണ്ടി കയറിയിരിക്കും. അത് വെറുതെ ഒരു ദിവസമാണ്. ഇപ്പോൾ കൊറോണ ആയിട്ട് അങ്ങനെ എവിടെയും പോക്കില്ല. അതുകൊണ്ട് ഇപ്പോൾ തറവാട്ടിലേക്ക് പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കയറിയിരുന്നെങ്കിൽ ഞങ്ങളൊക്കെ തറവാട്ടിലേക്ക് പോയി വരാൻ വിചാരിച്ച്. നല്ല മഴയാണ്. ടൈം ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ടാവും. 6 മണി ആയിട്ടുണ്ടാവും. അപ്പോൾ ഈ മഴയായിട്ട് എന്താ പറയുക, ഈ സ്ഥലങ്ങളൊന്നും അത്ര ക്ലിയർ ആയിട്ട് കാണുന്നൊന്നുമില്ല. വെയിലാകുമ്പോൾ നല്ല രസമാണ് കേട്ടോ. ഞാൻ വേറെ എവിടെ പോയിട്ട് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് എവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ടാവും, വെള്ളമൊക്കെ കാണാമല്ലോ വിചാരിച്ച് നല്ല ഉഷാറായി വന്ന്. അങ്ങനെ വെള്ളമൊന്നും കയറിയിട്ടൊന്നുമില്ല. ഇവിടെ ഇപ്പം നല്ല മഴയാണ്. അപ്പോൾ ഇങ്ങനെ മഴ പെയ്യുമ്പോൾ ഇവിടെയൊക്കെ ഈ കനാലിൻ്റെ പരിസരത്തൊക്കെ ചെറുതായിട്ട് വെള്ളം കയറും. അങ്ങനെ വീട്ടുകാർക്ക് ഇടങ്ങാറുണ്ടാക്കുന്ന രീതിയിലുള്ളൊരു വെള്ളപ്പൊക്കമൊന്നുമല്ല കേട്ടോ. അങ്ങനെയൊന്നും ഇവിടെ നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ അധികം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത് ചെറിയ രീതിയിലുള്ള കാണാനൊക്കെ രസമുള്ള, എല്ലാവർക്കും ഒരു ഹരാക്കുന്ന രീതിയിലുള്ളൊരു വെള്ളപ്പൊക്കമാണ്. വെള്ളപ്പൊക്കം എന്ന് പറയാനൊന്നും ആവില്ല കേട്ടോ, ചെറുതായിട്ടൊരു വെള്ളം കയറുന്ന. ഇപ്പോൾ ഇരുട്ടായ പോലെ തോന്നുന്നുണ്ടല്ലേ, പക്ഷെ അത്രക്കൊന്നും ഇരുട്ടായിട്ടില്ല. പിന്നെ ഫോണിൽ കുറച്ചുകൂടി ഇരുടായ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ മഴക്കാറും ഉണ്ട്, മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെയൊക്കെ ഒരു മൂടലില്ലേ, അതാണ്. അല്ലാണ്ട് എന്താ പറയുക, വെയിലൊക്കെ ആയ ആ ടൈമിൽ ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ നല്ല രസമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇവിടെയൊക്കെ ഇങ്ങനെ പോകാനൊക്കെ വെള്ളമൊക്കെ ഉണ്ട്, അതുകൊണ്ട് നല്ല രസമാണ്. പിന്നെ ഈ കനാൽ നേരെ ഇത്തിരി മുമ്പോട്ട് പോയി 2 മിനിറ്റ് മുമ്പോട്ട് പോയാൽ റിയാസ് ഖാൻ്റെ വീടാണ്. അപ്പോൾ റിയാസ് ഖാൻ്റെ വീടും എൻ്റെ വീടും അടുത്തടുത്താണ്. അപ്പോൾ ഞങ്ങൾ 2 വീടിൻ്റെ നടുവിൽ ആണ് ഞങ്ങളുടെ തറവാടും. അങ്ങനെ ഞങ്ങളുടെ തറവാട്ടിലെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ പാപ്പ പെട്ടെന്ന് മുമ്പിൽ പോകുന്നുണ്ട്. പിന്നെ ഞങ്ങൾ മഴയാണ്, അപ്പോൾ ഞങ്ങൾ ശ്രദ്ധിച്ച് വൈക്കലൊക്കെ ഉണ്ടാവില്ല. അങ്ങനെ ഞങ്ങൾ ശ്രദ്ധിച്ച് വഴി അങ്ങനെ പോവാണ്. ഞങ്ങൾ പെട്ടെന്ന് തന്നെ പോകണം എന്നാണ് വിചാരിച്ചത്. അതുകൊണ്ട് വണ്ടിയൊന്നും ഇങ്ങോട്ട് കയറ്റിയിട്ടില്ല. പിന്നെ നമ്മളെ പാപ്പ അത്ര ചില്ലറക്കാരനൊന്നുമല്ല കേട്ടോ. മാഷാ അല്ലാ, ഈ ഒരു ഏജിലും പാപ്പാക്ക് ഇങ്ങനെ കുറച്ച് അവാർഡും ട്രോഫികളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് പാപ്പ വർക്ക് ചെയ്യുന്ന ഓഫീസിൽ നിന്ന് പാപ്പാക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അവാർഡ് തന്നെയാണ്. അവിടുന്ന് പാപ്പാക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരു അംഗീകാരം എന്നും കൂടെ പറയാം. പിന്നെ ഞാൻ അവിടെ പോയപ്പോൾ കുറച്ച് കറ്റാർവായൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറ്റാർവായ നമ്മുടെ ഫേസിലും ഹെയറിനും ഒക്കെ നല്ലതാണല്ലോ. ഞാനിത് യൂസ് ചെയ്യലുണ്ട്. ഇത് ഞാൻ ഇതിൻ്റെ റെമഡി വേണമെങ്കിൽ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഇരുന്ന് ചായ കുടിച്ച് പെട്ടെന്ന് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഇരുടായി പോയിട്ടുണ്ട് അല്ലേ. അങ്ങനെ ഞങ്ങൾ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ നാട്. ഇതിലും മൊഞ്ചാണ് കാണാൻ. അപ്പോൾ ഈ മഴയൊക്കെ ആയിട്ടാണ് ഇങ്ങനെയൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇൻഷാ അല്ലാ വെയിലൊക്കെ ഉള്ള നല്ല ഡേ ഇങ്ങനെ പോകുമ്പോൾ വീഡിയോ ഒക്കെ എടുത്ത് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ പുതിയോട്ടുമുക്കിലാണ്. പുതിയോട്ടുമുക്ക് തന്നെ കോഴിക്കോട് ബാലുശ്ശേരി ഭാഗത്താട്ടോ. നല്ല രസമല്ലേനോ വെള്ളത്തിൽ കൂടെ ഇങ്ങനെ കാറ് പോയപ്പോൾ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വെള്ളത്തിൽ കളിക്കാനും വെള്ളത്തിൽ കൂടെ ഇങ്ങനെ വണ്ടിയിൽ പോകാനൊക്കെ.
അപ്പോൾ ഞങ്ങൾ തിരിച്ച് വരുമ്പോഴത്തേനും പുതിയോട്ടുമുക്കിലെ ഷോപ്പൊക്കെ പൂട്ടിയിട്ടുണ്ട്. എല്ലാ പീടികളും പൂട്ടി, എല്ലാവരും പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിന് കൊറോണേൻ്റെ ഈ ഒരു ടൈമിൽ 6 മണിയാകുമ്പോഴത്തേനും എല്ലാം ക്ലോസ് ചെയ്യണമല്ലോ, അതുകൊണ്ട് എല്ലാം പോയിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു ടൈമിൽ ഇങ്ങനെ നല്ല പുതിയോട്ടുമുക്കൊന്നും എല്ലാവരും ഉണ്ടാവും. അങ്ങനെ ഞങ്ങളെ വലിയ യാത്ര ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ വീട്ടിലേക്ക് തിരിച്ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ ഈ ഒരു പോക്കൊക്കെയാണ് ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ വെച്ച് ഏറ്റവും വലിയ ട്രിപ്പ് എന്നൊക്കെ പറയാൻ പറ്റില്ലേ. അപ്പോൾ ഈ ഒരു ടൈമിൽ എവിടെയും പോകുന്നില്ല, അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രമാണ് പുറത്ത് പോകുന്നുള്ളൂ. പിന്നെ തറവാട് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. ഒരു 3 മിനിറ്റ്സ് റണ്ണിങ് ഒക്കെ ഉണ്ടാവും നമ്മൾ വണ്ടി പോവുകയാണെങ്കിൽ. അതിനോട് ഫസ്റ്റ് പറയാൻ വിട്ടുപോയതാണ്. പിന്നെ റിയാസ് ഖാൻ്റെ വീടിൻ്റെ അടുത്താണ് പറഞ്ഞപ്പോൾ ഏകദേശം ഒരു ഐഡിയ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ അല്ലേ. പിന്നെ ഇന്നത്തെ രാത്രിത്തെ ഫുഡ് അത് ഞങ്ങൾ ആരും അറിയാണ്ട് ഉമ്മ ഒപ്പിച്ച ഒരു ചെറിയ സർപ്രൈസ് എന്നൊക്കെ പറയാം അല്ലേ. അപ്പോൾ ഇന്ന് രാത്രിത്തേക്ക് ചപ്പാത്തിയും ചിക്കൻ കറിയാക്കാമെന്നൊക്കെ ഞങ്ങളോട് പറഞ്ഞ് ഞങ്ങൾക്ക് ഇങ്ങനെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ആരും അറിയാണ്ട് ഉമ്മ പെട്ടെന്നൊരു തട്ടിക്കൂട്ട് മന്തി അങ്ങോട്ട് വെച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിട്ട് മന്തി ഉണ്ടാക്കി. പിന്നെ ഒട്ടും വൈകിച്ചില്ല, ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് മന്തിയൊക്കെ കഴിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. ഉമ്മ നല്ല അടിപൊളിയായിട്ട് മന്തി ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഉമ്മാൻ്റെ മന്തി റെസിപ്പി ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ കുട്ടി വ്ളോഗ്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്യുക. പിന്നെ ഞങ്ങളുടെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും ലിങ്ക്. ID റിയാസ് ഫിനു. ഓക്കെ, ബൈ.